പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സമാധാനമാണ് സമ്പത്ത്. ഈ കഥ കേൾക്കാം. വീരസേന മഹാരാജാവ് രാജ്യവിസ്തൃതി കൂട്ടാനായി നിരന്തരം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു. ചുറ്റുപാടുമുള്ള ചെറിയ ചെറിയ പ്രദേശങ്ങളെല്ലാം നിഷ്പ്രയാസം കീഴടക്കി തൻ്റെ സാമ്രാജ്യത്തോട് ചേർത്തു. രാജ്യഭണ്ഡാരത്തിൽ നിന്ന് ഭീമമായ തുക സൈനിക നവീകരണത്തിനു വേണ്ടി അദ്ദേഹം ചെലവഴിച്ചു. അതിനിടെ മഹാരാജാവ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. നമ്മുടെ രാജ്യത്തെ പ്രജകളിൽ ആൺകുട്ടികൾ പ്രായപൂർത്തിയായാലുടൻ നിർബന്ധമായും സൈന്യത്തിൽ ചേരേണ്ടതാണ്. സാമ്രാജ്യവിസ്തൃതി കൂടിക്കൂടി വരുംതോറും വീരസേനന് മനസ്സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങി. തീരെ ഉറക്കമില്ല. അദ്ദേഹം രാജവൈദ്യനെ കണ്ടു. വൈദ്യരെ,
ഞാനൊന്നുറങ്ങിയിട്ട് ദിവസങ്ങളായി പലതും ചിന്തിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഒരുവിധം നേരം വെളുപ്പിക്കും. പകലുറങ്ങാൻ കിടന്നാലും ഇതുതന്നെയാണ് സ്ഥിതി. രാജവൈദ്യൻ പലവിധം മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സകൾ നടത്തിയിട്ടും യാതൊരു ഫലവുമുണ്ടായില്ല. ഒടുവിൽ വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം രാജാവ് വനാന്തരത്തിൽ പർണശാല കെട്ടി താമസിക്കുന്ന ദിവ്യത്വമുള്ള വൈദ്യനെ കാണാൻ പുറപ്പെട്ടു. വൈദ്യൻ അദ്ദേഹത്തെ അറിയിച്ചു, മഹാരാജൻ, അങ്ങേക്ക് യാതൊരു രോഗവുമില്ല. രാജ്യവിസ്തൃതി എന്ന ചിന്ത ഉപേക്ഷിച്ച് നിലവിലുള്ള രാജ്യത്തിൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. സൈനിക സേവനത്തിൽ നിർബന്ധമായി ചേർത്തവരിൽ താൽപ്പര്യക്കുറവുള്ളവരെ മറ്റ് ജോലികളിൽ ഏർപ്പെടാൻ അനുവദിക്കണം. അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ ചേർത്ത് സന്നദ്ധ സേനയും കാർഷിക സേനയും രൂപീകരിക്കണം. കരുത്തരായ സൈനികരെ രാജ്യത്തിൻ്റെ നാലുപാടും വിന്യസിക്കണം. യുദ്ധക്കൊതി ഉപേക്ഷിച്ച് ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ മുഴുകി ജനങ്ങളോട് കൂടുതൽ സമയം ഇടപെട്ട് അവരെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. രാജാവിന് സമ്മതമായില്ല. എങ്കിലും പരീക്ഷണാടിസ്ഥാനത്തിൽ വൈദ്യൻ പറഞ്ഞ നിർദ്ദേശങ്ങൾ അദ്ദേഹം സ്വീകരിച്ചു. ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി ചുരുങ്ങിയ സമയം കൊണ്ട് വീരസേനൻ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. യുവാക്കൾ അവരുടെ അഭിരുചിക്കിണങ്ങുന്ന ജോലികളിലേർപ്പെട്ട് രാജ്യത്തിന് കൂടുതൽ ഐശ്വര്യമുണ്ടാക്കി. ഇന്ന് വീരസേനനെ യാതൊരുവിധ ദുഷ്ചിന്തകളും അലട്ടുന്നില്ല. രോഗങ്ങളില്ലാതെ മനസ്സമാധാനത്തോടെ സുഖമായ ഉറക്കം ലഭിച്ചു തുടങ്ങി. കൂടുതൽ കൂടുതൽ ജനകീയമായ നടപടികൾ നടപ്പിലാക്കി. പെൺകുട്ടികൾക്കും വനിതകൾക്കും പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കി. അവർക്കും ആണുങ്ങളെപ്പോലെ ഇഷ്ടപ്പെട്ട കലാ സാഹിത്യ സൈനിക തൊഴിൽ മേഖല തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ടായി. മനസ്സമാധാനം കൈവന്നപ്പോൾ രാജ്യത്തിന് സമാധാനവും സംതൃപ്തിയും തിരിച്ചു കിട്ടി. മനഃശാന്തിയാണ് ഏറ്റവും വലിയ ധനം.